ഹായ്, ഞാൻ ജേസൺ ചാക്കോ, വ്യവസായ വാണിജ്യ വകുപ്പിലെ അസിസ്റ്റന്റ് രജിസ്ട്രാറാണ്. സിക്ക് യൂണിറ്റുകൾക്ക് പല കാരണങ്ങളാൽ രോഗാതുരമായ വ്യവസായങ്ങളെ പുനരുദ്ധരിക്കുന്നതിനായിട്ടുള്ള ചില പ്രത്യേക സഹായങ്ങൾ പുതിയ ഒരു പദ്ധതി പ്രകാരം കഴിഞ്ഞ വർഷം സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിനകത്ത് കിട്ടുന്ന ആനുകൂല്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. നിങ്ങൾ പുതിയൊരു സംരംഭകനാണെങ്കിലും ഇത് മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്. അതെ, നിങ്ങൾ ശ്രദ്ധിക്കുക, ഒരു സംരംഭകൻ ബുദ്ധിമുട്ടിലായിരിക്കുമ്പോൾ അയാളെ സഹായിക്കാൻ വേണ്ടി വ്യവസായ വകുപ്പ് നൽകുന്ന ആനുകൂല്യങ്ങൾ. കാരണം വ്യവസായ വകുപ്പ് എന്ന് പറയുന്നത് സംരംഭങ്ങളുടെ വ്യവസായത്തിൻ്റെ ഒരു മാതാവാണ്. ഒരു മാതാവിൻ്റെ റോളാണ്, അമ്മയുടെ റോളാണ് വ്യവസായ വകുപ്പിനുള്ളത്. അപ്പോൾ ഒരു വ്യവസായിയെ ഏത് രീതിയിലും കൈപിടിച്ച് ഉയർത്തുക, വളർത്തിക്കൊണ്ട് വരിക, അവനെ ക്ഷീണം വന്നാൽ അവനെ ശുശ്രൂഷിക്കുക, അവനെ സഹായിക്കുക, അവന് വേണ്ടി മറ്റുള്ള വകുപ്പുകളുമായിട്ട് അവ ആ വ്യവസായിക്ക് വേണ്ടി വാദിക്കുക, വ്യവസായിയുടെ അവകാശത്തിന് വേണ്ടി നിലകൊള്ളുക, കഴിയുന്നിടത്തോളം നിയമപരമായ എല്ലാ കാര്യത്തിലും വ്യവസായിക്ക് സപ്പോർട്ട് കൊടുക്കുക എന്നിങ്ങനെ അനേക ഒരു അമ്മയുടെ റോളാണ് വ്യവസായ വകുപ്പിന്. മറ്റ് വകുപ്പുകൾ ഒരു അവർ വ്യവസായി അതിര് കവിയുന്നുണ്ടോ, എന്തെങ്കിലും പൊല്യൂട്ട് ചെയ്യുന്നുണ്ടോ, മറ്റ് പല കാരണങ്ങളും പരിശോധിക്കാനിരിക്കുമ്പോൾ വ്യവസായ വകുപ്പ് ആ വ്യവസായിയുടെ അമ്മയുടെ ഒരു ഭാഗത്ത് നിന്നുകൊണ്ട് വ്യവസായിയെ പ്രോത്സാഹിപ്പിക്കുകയും നിയമവിരുദ്ധമായ കാര്യങ്ങളിലല്ല, നിയമപരമായ വ്യവസായിയെ പ്രോത്സാഹിപ്പിച്ച് ഏത് വിദ്യയെയും വളർത്തിക്കൊണ്ടുവരുവാനായിട്ടാണ് ശ്രമിക്കുന്നത്. അഥവാ അതാണ് അങ്ങനെയാണ് ചെയ്യേണ്ടത്. അതാണ് വ്യവസായ വകുപ്പിൻ്റെ റോള് പ്രധാനമായും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏത് ആവശ്യത്തിനും വ്യവസായ വകുപ്പിലെ ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജറെ സമീപിക്കാം, അല്ലെങ്കിൽ കത്തുകൾ കൊടുക്കാം, ജില്ലാതല കമ്മിറ്റിക്ക് അപേക്ഷ കൊടുക്കാം, അതും അല്ലെങ്കിൽ വ്യവസായ വാണിജ്യ ഡയറക്ടർക്ക് അപേക്ഷ കൊടുക്കാം, വ്യവസായ വകുപ്പ് മന്ത്രിക്ക് അപേക്ഷ കൊടുക്കാം. നിങ്ങളുടെ ഒരു സംരംഭം തുടങ്ങാൻ ആവശ്യമായ നിയമപരമായ കാര്യങ്ങൾക്ക് തടസ്സം വന്നാൽ നിങ്ങൾക്കത് മേൽ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്താം. നിങ്ങൾ അനുഭാവപൂർവ്വം അത് പരിഗണിക്കുന്നതായിരിക്കും. ഒരു വ്യവസായി ക്ഷീണിതനായി കഴിഞ്ഞാൽ ആ ക്ഷീണത്തിൽ നിന്ന് ആ വ്യവസായിയെ കരകയറ്റുന്നതിനായിട്ട് ഉള്ള റിവൈവൽ പ്രൊജക്റ്റ് റിപ്പോർട്ട്, അതായത് വ്യവസായി പറയുകയാണ് ഇങ്ങനെ തകർച്ച വന്ന് നേരിട്ടു, എന്നാൽ ഇതിൽ നിന്ന് കരകയറുവാനായിട്ടുള്ളൊരു ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്താൽ എനിക്ക് എൻ്റെ വ്യവസായം കരകയറുവാനും നല്ല രീതിയിൽ വരുവാനും സാധിക്കുമെന്ന് പറഞ്ഞാൽ, അങ്ങനെ ഒരു പ്രൊജക്റ്റ് റിപ്പോർട്ട് വ്യവസായി ബാങ്കിൽ ലോണുള്ള കേസാണെങ്കിൽ ബാങ്കിൽ സമർപ്പിക്കുന്നു, അല്ലെങ്കിൽ വ്യവസായ വകുപ്പിൽ സമർപ്പിക്കുന്നു. അപ്പോൾ ബാങ്കിൻ്റെ ശുപാർശയോടുകൂടി, ബാങ്ക് ലോൺ ഉണ്ടെങ്കിൽ ബാങ്കിൻ്റെ ശുപാർശയോടുകൂടി വ്യവസായ വകുപ്പിൽ വരുന്നു. വ്യവസായ വകുപ്പിൽ നിന്ന് അത് ജില്ലാതല എക്സ്പോർട്ട് കമ്മിറ്റിയുടെ റെക്കമെൻഡേഷനോടുകൂടി ജനറൽ മാനേജർ അതിനെ അനുവദിച്ച് തരുമ്പോൾ അതിനു വേണ്ടി ആനുകൂല്യങ്ങൾ കിട്ടുന്നു. അങ്ങനെ കിട്ടുന്ന ആനുകൂല്യങ്ങൾ എന്തൊക്കെയാണെന്നാണ്, പ്രധാനമായ ആനുകൂല്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് പറയുന്നത്. റീസ്ട്രക്ചറിങ് ഓഫ് എക്സിസ്റ്റിംഗ് ലോൺ. ബാങ്കിലെടുത്ത ലോൺ കുടിശ്ശികയായിരിക്കും. കുടിശ്ശിയായ ആളാണ് സിക്ക് യൂണിറ്റുകാരൻ പൊതുവെ. ഒരു വർഷമെങ്കിലും കുടിശ്ശിയായി കിടക്കുന്ന യൂണിറ്റായിരിക്കും. അപ്പം ആ ലോൺ അക്കൗണ്ട് ബാങ്കിൻ്റെ സമ്മതത്തോടുകൂടി റീസ്ട്രക്ചർ ചെയ്ത് ആ കൊടുക്കാൻ സാധിക്കും. ബാങ്കിനോട് സമ്മതം വേണം. റീസ്ട്രക്ചർ ചെയ്യുകയും അധികം അഡീഷണലായിട്ടുള്ള ടേം ലോണും വർക്കിംഗ് ക്യാപിറ്റൽ ലോണും അധികരിച്ച ഒരു വായ്പ വേണമെങ്കിൽ കൊടുക്കാനായിട്ട് സാധിക്കും. അങ്ങനെ അധികമായിട്ട് അഡീഷണൽ വായ്പ കൊടുക്കുമ്പോൾ അതിൻ്റെ ഈ ഒരു വിഹിതം, അതിൻ്റെ മാർജിൻ ഒരു വിഹിതം ഈ സംരംഭകനും അടയ്ക്കണം. അധികം അപ്പോൾ ആ സംരംഭകൻ അടയ്ക്കേണ്ട ആ മാർജിൻ്റെ പകുതി 50% ഗവൺമെൻറ് വ്യവസായ വകുപ്പിൽ നിന്ന് സബ്സിഡി ആയിട്ട് നൽകുന്നതാണ്. അതാണ് ഒരു പ്രധാനപ്പെട്ട ഒരു ആനുകൂല്യം. അഡീഷണൽ ലോൺ എടുക്കേണ്ടി വരുന്ന സാഹചര്യത്തിൽ ഈ സംരംഭങ്ങൾ കൊടുക്കേണ്ട മാർജിൻ്റെ പകുതി വ്യവസായ വകുപ്പിൽ നിന്ന് കൊടുക്കും. അത് പരമാവധി 200,000 രൂപ വരെ. ഇനി അധികം അടുത്തത് അഡീഷണൽ ലോൺ എടുക്കുമ്പോൾ, ലോൺ എടുക്കുകയാണെങ്കിൽ അതിന് പലിശ അടയ്ക്കണം ഈ സംരംഭം. ആ പലിശയുടെ 6% വരെയും വ്യവസായ വകുപ്പിൽ നിന്ന് ആദ്യത്തെ വർഷം പലിശ സബ്സിഡി ആയിട്ട് ബാങ്കിന് നൽകും. അതാണ് മറ്റൊരു ആനുകൂല്യം. ഇനി വ്യവസായം അടഞ്ഞു കിടക്കുന്ന ഒരു വ്യവസായമായിരിക്കാം പലപ്പോഴും അത്.
അങ്ങനെയാണെങ്കിൽ റീസ്റ്റാർട്ട് ചെയ്യുന്നതിനായിട്ടുള്ള ഒരു സഹായമുണ്ടോ? അതെന്താണെന്ന് വെച്ചാൽ ലോൺ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഈ സംരംഭകർ ഒരു പുതിയ മെഷീൻ എടുത്തുനിന്നിരിക്കട്ടെ. ലോണില്ലാത്ത കേസാണ്, അദ്ദേഹം ഒരു മെഷീൻ എടുക്കുന്നു, അദ്ദേഹത്തിൻ്റെ വ്യവസായം നഷ്ടം വന്ന് അടഞ്ഞുപോയി, എന്നാൽ ഒരു പുതിയ മെഷീൻ വെച്ച് പ്രവർത്തിച്ചാൽ നല്ല നിലയിൽ ഓടിക്കാൻ കഴിയും. ആ മെഷീൻ അദ്ദേഹം കയ്യിൽ നിന്ന് പണം എങ്ങനെയെങ്കിലും ഉണ്ടാക്കി വാങ്ങുകയാണെങ്കിൽ അതിൻ്റെ 50 ആ മെഷീൻ്റെ വിലയുടെ 50% പരമാവധി 1.5 ലക്ഷം രൂപ വ്യവസായ വകുപ്പിൽ നിന്ന് അദ്ദേഹത്തിനെ സഹായിക്കും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ ശുപാർശയുടെയും ജില്ലാതല കമ്മിറ്റി അതിനെ അംഗീകരിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ അനുവദിക്കുന്നത്. അതുപോലെ തന്നെ നിലവിലുള്ള മെഷീൻ മറ്റു ചിലരെ സംബന്ധിച്ചിടത്തോളം നിലവിലുള്ള മെഷീൻ ഒന്ന് റിപ്പയർ ചെയ്യേണ്ട ആവശ്യമായിരിക്കും. അങ്ങനെ റിപ്പയർ ചെയ്യുന്ന കേസിലും ആ റിപ്പയറിങ് കോസ്റ്റിൻ്റെ 50% പരമാവധി 1 ലക്ഷം രൂപ വരെ വ്യവസായ വകുപ്പിൽ നിന്ന് അദ്ദേഹത്തിന് സഹായമായി കിട്ടും. പിന്നെ വേറൊരു സഹായം എന്ന് പറയുന്നത് അദ്ദേഹം ഗവൺമെൻറ് ഏജൻസികൾക്ക് കൊടുക്കേണ്ട നികുതികളും മറ്റും ആ നികുതികൾ KCB ബില്ലുകൾ മറ്റ് ടാക്സുകൾ ഒക്കെ കുടിശ്ശികയായിട്ടുണ്ടെങ്കിൽ ആ കുടിശ്ശിക വീട്ടുന്നതിനായിട്ട് 50% പരമാവധി 40,000 രൂപ വരെയും അദ്ദേഹത്തിന് സഹായധനമായി ലഭിക്കുന്നതാണ്. 40,000 രൂപ വരെ 50%. മറ്റൊരു സഹായം എന്ന് പറയുന്നത് ഇദ്ദേഹത്തിന് ഒരു റിവൈവൽ പ്രൊജക്റ്റ് റിപ്പോർട്ട് ഉണ്ടാക്കണം. ആ പ്രൊജക്റ്റ് റിപ്പോർട്ടിലാണ് എന്താണ് അദ്ദേഹം ചെയ്യാൻ പോകുന്നതെന്ന് കാണിക്കുന്നത്. അപ്പോൾ ആ പ്രൊജക്റ്റ് റിപ്പോർട്ട് ഉണ്ടാക്കുന്നതിൻ്റെ കോസ്റ്റ്, തയ്യാറാക്കിക്കുന്നതിൻ്റെ കോസ്റ്റ് ഒരു 10,000 രൂപ വരെ ഒരു യൂണിറ്റിന്. അത് മുഴുവൻ തുകയും, അതായത് 100%, അതായത് 10,000 രൂപ മുടക്കേണ്ടി വന്നാൽ 10,000 രൂപ റീഇംബേഴ്സ് ചെയ്ത് കൊടുക്കും. ഇതൊക്കെയാണ് പ്രധാനമായിട്ട് കൊടുക്കുന്ന ഈ റിവൈവൽ. അപ്പോൾ പരമാവധി ഈ ഒരു കാലാവധി റിവൈവ് ചെയ്യാനുള്ള കാലാവധി പരമാവധി 5 വർഷവും അത് റിവൈവ് ചെയ്യപ്പെടുന്ന അസിസ്റ്റൻസ് ധനസഹായം എന്ന് പറയുന്നത് പരമാവധി 5 ലക്ഷവും ആയിരിക്കും. 5 വർഷത്തേക്ക് കാലാവധി ആയിരിക്കും പരമാവധി ഇത് റിവൈവ് ചെയ്യാനുള്ള കാലഘട്ടം. അതുപോലെ ആകെപ്പാട് ഒരു വ്യവസായിക്ക് കൊടുക്കാവുന്ന എല്ലാ വ്യവസായിക്കും എല്ലാ സഹായവും ആവശ്യമില്ല, അങ്ങനെ കൊടുക്കുകയുമില്ല. ഓരോ വ്യവസായിക്കും കിട്ടുന്ന സഹായം പരമാവധി ആകെ 5 ലക്ഷം രൂപയായിരിക്കും.